ഹലോ എവ്രി വൺ. സോ എല്ലാവരും സുഖമായിട്ട് സന്തോഷമായിട്ടിരിക്കുകയെന്ന് വിചാരിക്കുന്നു. ഞാൻ ലോഗൗട്ട് ചെയ്യാൻ വേണ്ടി വെയിറ്റിംഗ് ആണ് കേട്ടോ. ഞാൻ ഇന്ന് രാവിലെ 10:10 ഓഫീസിലെത്തിയത്. സോ 6:10 മാത്രമേ ലോഗൗട്ട് ചെയ്യാൻ പറ്റുള്ളൂ. ആ ഒരു മിനിറ്റ് പോകാൻ ഭയങ്കര പ്രയാസമാണ്. സോ അങ്ങനെ ആ ഒരു മിനിറ്റ് കഴിഞ്ഞു, ഞാൻ ലോഗൗട്ട് ചെയ്തു, പുറത്തിറങ്ങി കേട്ടോ. എൻ്റെ ഓഫീസിൽ നിന്ന് പി ജിയിലേക്ക് ഇറ്റ് വിൽ ടേക്ക് 5 to 6 minutes. അങ്ങനെ ഞാൻ വിചാരിച്ചു ഇത്ര നേരത്തെ പി ജിയിൽ പോയിട്ട് വലിയ കാര്യമൊന്നുമില്ലല്ലോ. ഞാൻ വിചാരിച്ചു ഓക്കെ എന്നാൽ കുറച്ച് നടക്കാം ആ ഏരിയയിലൂടെ എന്ന്. ഞാനിപ്പോൾ ബാംഗ്ലൂർ എത്തിയിട്ട് 7 to 8 ഇയേഴ്സായി. ഈ 7 to 8 ഇയേഴ്സിൽ ഞാൻ ഇത്ര ഒറ്റപ്പെട്ട ദിവസങ്ങൾ ഉണ്ടായിട്ടില്ല കേട്ടോ. ഞാൻ ഈ ഒരു ഏരിയയിലേക്ക് മാറിയപ്പം എനിക്കിവിടെ ഫ്രണ്ട്സും കാര്യങ്ങളൊന്നും ഈ ഒരു ഏരിയയിലില്ല. സോ ഓഫീസിലാണെങ്കിലും കുറേ പേരൊന്നും വർക്ക് ചെയ്യുന്നില്ല, ബിക്കോസ് ഞാൻ സൈഡ് ഓഫീസിലാണ് വർക്ക് ചെയ്യുന്നത്. അങ്ങനെ ഞാൻ ഇങ്ങനെ പോകുന്ന സമയത്താണ് ഈ ഒരു ഷോപ്പ് കണ്ടത്. മലയാളീസിൻ്റെ ഷോപ്പാണ് കേട്ടോ. കുറേ ആളുകളുണ്ടായിരുന്നു. സോ ഐ ബോട്ട് സം സ്നാക്സ്. അങ്ങനെ ഞാൻ എൻ്റെ നടത്തം തുടർന്നു കേട്ടോ. ഫൈനലി ഞാൻ പി ജിൻ്റെ ഫ്രണ്ടിലെത്തി. ഭയങ്കര നല്ല ക്ലൈമറ്റാണ് കേട്ടോ. മഴ പെയ്യുമോ ചോദിച്ചാൽ പെയ്യൂലേ ചോദിച്ചാൽ പെയ്യൂല, അങ്ങനത്തെ ഒരു ക്ലൈമറ്റാണ്. അങ്ങനെ ഞാൻ പി ജിയിലെത്തി കേട്ടോ. പി ജിയിൽ ഇപ്പം നിൽക്കുന്ന സമയത്ത് ഭയങ്കര കംഫർട്ടബിളാണ്, ആരൊക്കെയോ ഉണ്ട് എന്നുള്ളൊരു തോന്നലാണ് കേട്ടോ. അങ്ങനെ ഞാൻ റൂമിലെത്തി, ഒന്ന് ഫ്രഷ്നപ്പ് ചെയ്തിട്ട് പെട്ടെന്ന് വരാം. അങ്ങനെ ഞാൻ ഫ്രഷ്നപ്പൊക്കെ ചെയ്തു. അങ്ങനെ ഐ തോട്ട് ഓക്കെ ലെറ്റ് മീ ഹാവ് ദ സ്നാക്സ്. സോ ഞാൻ കട്ട്ലേറ്റ് എടുത്തു, എഗ് ബജി എടുത്തു, ദെൻ ചിക്കൻ റോൾ, ദെൻ പോക്കറ്റ് ഷവർമ. ഇതുപോലുള്ള സ്നാക്സ് കാണുന്ന സമയത്ത് എനിക്ക് പണ്ട് നോമ്പ് തുറയൊക്കെയാണ് കേട്ടോ ഓർമ്മ വരും. അപ്പം നെയ്ബേഴ്സൊക്കെ അവർ നോമ്പ് തുറക്കുന്ന സമയത്ത് ഇതുപോലത്തെ സ്നാക്സൊക്കെ ഉണ്ടായിട്ട് വീട്ടിൽ കൊണ്ടുതരും, അതൊക്കെ കഴിക്കാറുണ്ട്. ഇനി ട്രൈ ചെയ്യുന്നത് എഗ് ബജിയാണ് കേട്ടോ. അതിനേക്കാൾ എനിക്കിഷ്ടമായത് ബാംഗ്ലൂർ സ്ട്രീറ്റിൽ കിട്ടുന്ന എഗ് ബജിയാണ് കേട്ടോ. സോ അത് നൈസാണ്. അങ്ങനെ ഞാൻ പിന്നെ അത് ആസ്വദിച്ച് കഴിച്ചു. സോ ബൈ ബൈ.